വെജിറ്റേറിയൻ കുസൈൻ ലവേഴ്സിന് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് കണ്ണൂരിലെ രസവതി ഒത്തന്റിക് വെജിറ്റേറിയൻ കുസൈൻ റെസ്റ്റോറന്റ്. പ്രീമിയം ആംബിയൻസും ടേസ്റ്റ് ഒക്കെ പ്രോമിസ് ചെയ്യുന്ന ഈ റെസ്റ്റോറന്റിൽ ഫ്രണ്ട്സിന്റെയും ഫാമിലിയുടെ ഒക്കെ കൂടെ നല്ല റിലാക്സ് ചെയ്തിരുന്ന് ഫുഡ് കഴിക്കാം. നമ്മുടെ ട്രഡീഷണൽ കുസൈൻസ് തൊട്ടിട്ട് വെസ്റ്റേൺ ആൻഡ് ചൈനീസ് ഡിഷസിന്റെ ഒക്കെ ഒരു വൈഡ് വെറൈറ്റി ഓപ്ഷൻസ് ആണ് വെജിറ്റേറിയൻ ലവേഴ്സിന് അവരിവിടെ ഓഫർ ചെയ്യുന്നത്. ലഞ്ചിന്റെ സമയത്ത് എത്തിയത് കൊണ്ട് തന്നെ അവരുടെ സൗത്ത് ഇന്ത്യൻ മീൽസും വെജിറ്റബിൾ ബിരിയാണിയും പിന്നെ തന്തൂരി ഗോപിയാണ് പറഞ്ഞത്. ഓർഡർ ചെയ്ത എല്ലാത്തിനും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നെങ്കിലും എടുത്തു പറയേണ്ടത് അവരുടെ തന്തൂരി ഗോപിയാണ്. തന്തൂരി മസാലയിൽ ഗോബി ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ശരിക്കും ഒരു തന്തൂരി ചിക്കൻ ടേസ്റ്റ് ചെയ്യുന്ന ഒരു ഫീല് കിട്ടും. കസ്റ്റമർ സർവീസിലും നീറ്റ്നെസ്സിലും ഒക്കെ അവരൊരു പ്രീമിയം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ജീമാനിലായതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഫെസിലിറ്റീസ് ഒക്കെ നല്ല സ്പേഷ്യസ് ആണ്. അടുത്ത വീഡിയോയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് അവർ വീഡിയോ.